എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വന്ദനം. ഗോവ പ്രവാസി മലയാളി സാഹിത്യ സംഗമത്തിൻ്റെ 12ാം വർഷം തിരിതെളിയുമ്പോൾ വീണ്ടും ഈ വേദിയിൽ നിന്ന് കവിത ആലപിക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. അതോടൊപ്പം പഹൽഗാമിലെ ദുരന്തത്തിന് മുന്നിൽ പ്രണാമം അർപ്പിച്ച് അതായിരിക്കണം വിഷയം എന്ന് ഗ്രൂപ്പിൽ എഴുതി കണ്ടു. പക്ഷേ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. മാത്രമല്ല എൻ്റെ വരവും അപ്രതീക്ഷിതമാണ് ഈ വർഷം. അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുതി വെച്ച പുഴ എന്നൊരു കവിതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പുഴ. വർണ്ണനകളിൽ പൊന്മണലിൽ ചിത്രം വരച്ച് ഭൂമിക്ക് അരഞ്ഞാണമായവളെ, നിന്നിലെ ഒഴുക്കിൽ അവസാനിക്കുന്നില്ല ജീവിതം എന്നത് നിനക്കറിയാമോ? വർണ്ണനകളിൽ പൊന്മണലിൽ ചിത്രം വരച്ച് ഭൂമിക്ക് അരഞ്ഞാണമായവളെ, നിന്നിലെ ഒഴുക്കിൽ അവസാനിക്കുന്നില്ല ജീവിതം എന്നത് നിനക്കറിയാമോ? മഴവില്ലൊളി തുമ്പിലെത്തുമ്പോൾ പെയ്ത്തിനു മുമ്പുള്ള മേഘമായി ഉണക്കി ശേഖരിച്ചു വെച്ച സഹനകാലങ്ങൾ. മഴവില്ലുളി തുമ്പിലെത്തുമ്പോൾ പെയ്ത്തിനു മുമ്പുള്ള മേഘമായി ഉണക്കി ശേഖരിച്ചു വെച്ച സഹനകാലങ്ങൾ. അക്കരെ ഇക്കരെ നീന്തി കാലങ്ങളിലൂടെ വീശി വലിഞ്ഞും തെളിഞ്ഞും പെയ്യാൻ വിതുമ്പിക്കൊണ്ടിരിക്കും. അക്കരെ ഇക്കരെ നീന്തി കാലങ്ങളിലൂടെ വീശി വലിഞ്ഞും തെളിഞ്ഞും പെയ്യാൻ വിതുമ്പിക്കൊണ്ടിരിക്കും. മഴയായി, മൗനമായി, കവിതയായി നീ രാത്രിയായും പകലായും പകർന്നാടുന്നു. അലയൊലികളിൽ ജീവിതത്തിൻ്റെ തിരകളുണ്ട്. ഇടതൂർന്ന അനുഭവങ്ങളുടെ വനമുണ്ട്. ഓർമ്മയുടെ അസ്തമിക്കാത്ത ചെരിവുകളിലെ ശിലാതലങ്ങളെ തഴുകി വഴുതിമാറി ലക്ഷ്യത്തിലേക്ക് കുതിച്ച് സമാഗമത്തിൻ്റെ പരിരംഭണത്തിൽ പരിവർത്തനത്തിൻ്റെ സംഗീതമാകുന്നവൾ. അസ്തമിക്കാത്ത ചെരിവുകളിലെ ശിലാതലങ്ങളെ തഴുകി വഴുതിമാറി ലക്ഷ്യത്തിലേക്ക് കുതിച്ച് സമാഗമത്തിൻ്റെ പരിരംഭണത്തിൽ പരിവർത്തനത്തിൻ്റെ സംഗീതമാകുന്നവൾ. രാഗവിസ്താരങ്ങളുടെ തടശിലകൾ മറികടന്നു വേണം ജീവിത നദി മുറിച്ചു കടക്കുവാൻ. രാഗവിസ്താരങ്ങളുടെ തടശിലകൾ മറികടന്നു വേണം ജീവിത നദി മുറിച്ചു കടക്കുവാൻ. കൊടുങ്കാറ്റുകൾ ദിശ തിരിച്ചേക്കാം. ഗതി മുറിയാതെ പാൽമുത്തു തിരകൾ തെറിപ്പിച്ച് ധീരയായി നീ ഒഴുകുക. ഓരോ പുഴയും ഓരോ അനുഭവങ്ങൾ. ഒരു പുഴയ്ക്കുള്ളിൽ തന്നെ മറ്റൊരു പുഴയുണ്ട്. ഒരു പുഴയ്ക്കുള്ളിൽ തന്നെ മറ്റൊരു പുഴയുണ്ട്. കവി എഴുതാത്ത ഒരു പുതിയ കവിതയായി. കവി എഴുതാത്ത ഒരു പുതിയ കവിതയായി. നന്ദി, നമസ്കാരം.